നിങ്ങളുടെ കാർഡിൻ്റെ നടുവിൽ പ്രൈവറ്റ് പൂൾ അടക്കമുള്ള ഒരു ട്രീ ഹൗസ് സ്റ്റേ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ എൻ്റെ ഈ വ്ളോഗ്. കോഫി കൗണ്ടി എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര് വരുന്നത്. ഇവിടെ മൂന്ന് തരത്തിലുള്ള ട്രീ ഹൗസാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ 6900, 8400, 12900 എന്നീ പ്രൈസിലാണ് രണ്ട് പേർക്ക് ഇത് ബുക്ക് ചെയ്യാൻ വരുന്ന ചാർജ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രൈസിനകത്ത് ഇൻക്ലൂഷൻ വരുന്നത് ഒരു വെൽക്കം ഡ്രിങ്കും പിന്നെ രാത്രിക്കലത്തെ ഡിന്നർ, പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഒരു ക്യാമ്പ് ഫയർ കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കൂടാതെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള പൂളും കൂടെ നമുക്ക് നമ്മുടെ കോട്ടേജിൽ കിട്ടുന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇതെല്ലാം ആ ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ കിട്ടിക്കൊണ്ടാണ് നമുക്കിവിടെ അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് കണ്ടിനേഷൻ തീരുമാനിക്കാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ട്രീ ഹൗസ് തന്നെയാണോ ഇതെന്ന്. കുറച്ച് ദൂരം ഇതുപോലത്തെ ഒരു വഴിയിൽ കൂടെ വന്നിട്ട് വേണം നമുക്ക് ഈ റിസോർട്ടിൻ്റെ മുമ്പിലേക്ക് എത്താൻ. അപ്പോഴാണ് ഇതുപോലത്തെ ഒരു ഗേറ്റ് കാണുന്നത്. ആ ഗേറ്റിൻ്റെ കൂടെ തന്നെ ആ ഒരു കോഫി കൗണ്ടി എന്നുള്ള ആ ഒരു ബോർഡും നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ഫസ്റ്റ് നമുക്ക് ആ ഒരു കാർ പാർക്കിംഗ് ഫെസിലിറ്റി കാണാൻ പറ്റുന്നത്. കാറിൽ നിന്ന് ലഗേജ് എടുത്തതിന് ശേഷം ഒരു 100 മീറ്ററോളം നമുക്ക് നടന്ന് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഒത്ത കാട് പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു കോഫി പ്ലാന്റേഷൻ, നല്ലൊരു കാടിൻ്റെ വൈബ് തന്നെ ഇവിടെ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് ഈ റിസോർട്ടിൽ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു നേച്ചർ ഫീല് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ റിസോർട്ടിൻ്റെ ഏറ്റവും മുമ്പിലെത്തുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ഇവിടുത്തെ റിസപ്ഷനാണ്. ഉച്ചയ്ക്ക് 2 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് പിറ്റേന്ന് 12 മണിക്കാണ് ചെക്കൗട്ട് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വെൽക്കം ഡ്രിങ്ക് ആയിട്ട് ഒരു ഫ്രഷ് ജ്യൂസ് കിട്ടുന്നു. റിസപ്ഷൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലത്തെ ഒരു കോഫി ഷോപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റായിട്ട് ചായ അല്ലെങ്കിൽ സ്നാക്സൊക്കെ കഴിക്കണം, അതും ആ ഒരു നേച്ചർ വൈബ് നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് എന്തുകൊണ്ടും ഇവിടെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി കപ്പിൾസിനൊക്കെ നല്ല രീതിക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ആ കോഫി ഷോപ്പിനോട് തൊട്ട് ചേർന്ന് തന്നെ ആ ഒരു കുഞ്ഞ് എയർമാട സെറ്റപ്പ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നായാലും ആ ഒരു കോഫി പ്ലാന്റേഷൻ്റെ വ്യൂ നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രൈവസിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. റിസപ്ഷൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇവിടുത്തെ ആ ഒരു ഇൻഡോർ ഗെയിംസിനുള്ള റൂം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ കിട്ടുന്നത്. അടുത്തായിട്ട് ഇനി ആ ഒരു ട്രീ ഹൗസിലേക്കും കോട്ടേജിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന വഴിയിൽ കൂടെ പോയിട്ട് വേണം അങ്ങോട്ടേക്ക് നമുക്ക് എത്താൻ. ഇതുപോലുള്ള ഒരു കോഫി പ്ലാന്റേഷനുള്ളിൽ കൂടെ ഇനിയും നടന്നിട്ട് വേണം ആ ഒരു ട്രീ ഹൗസിലേക്കും കോട്ടേജിലേക്കൊക്കെ നമുക്ക് എത്താൻ. ചുരുക്കം പറഞ്ഞാൽ ആ ഒരു കോട്ടേജിലേക്കും ട്രീ ഹൗസിലേക്കൊക്കെ എത്താൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കൂടെ ഇതുപോലത്തെ നല്ലൊരു ഗ്രീനറി വൈബ് തരുന്ന വഴിയായതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തന്നെ മടുപ്പ് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ പോകുന്ന വഴിയിൽ ഇടത്തെ ഭാഗത്തായിട്ടാണ് നമുക്ക് ഇവിടുത്തെ ആ ഒരു കോമൺ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. അത്ര വലിയൊരു സ്വിമ്മിംഗ് പൂൾ എന്നൊന്നും നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാനില്ല. എന്നിരുന്നാലും ആ ഒരു പൂളിൻ്റെ ആംബിയൻസ് വേണമെന്നുള്ളവർക്ക് ഇവിടെ നല്ലൊരു പ്രൈവസിയിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ആ പൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്ന് ഇതുപോലത്തെ ഒരു വഴി കൂടെ പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫസ്റ്റ് കാറ്റഗറി റൂമായ വുഡ് ഹൗസ് വരുന്നത്. ഈ കാറ്റഗറി നമുക്ക് ബുക്ക് ചെയ്യാൻ വരുന്ന ചാർജ് 6900 രണ്ട് പേർ. ഇവിടുത്തെ കോട്ടേജ് ആയാലും ട്രീ ഹൗസ് ഒക്കെ ആയാലും എല്ലാം നല്ല രീതിയിൽ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. വുഡ് ഹൗസിലേക്ക് കയറുമ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ഹോളിനോട് ചേർന്ന് തന്നെയാണ് ആ ഒരു കുഞ്ഞി പ്ലഞ്ച് പൂൾ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു വലിയൊരു പൂളാണെന്നൊന്നും നമുക്കിതിനെ പറയാൻ പറ്റില്ല. കർട്ടൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് ബെഡ്റൂമിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹോളിനോട് ചേർന്നാണ് ഇനി ആ ഒരു ബാൽക്കണിയിലേക്കുള്ള ഒരു വഴി നമുക്ക് കിട്ടുന്നത്. ഇനി ബാൽക്കണി എന്നുള്ള വ്യൂ ആയാലും ആ ഒരു കോഫി പ്ലാന്റേഷനിലേക്കാണ് കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ആ നേച്ചറായിട്ട് നമ്മൾ കണക്റ്റ് ആവുന്നുണ്ട്. വുഡ് ഹൗസിൻ്റെ ഒക്കെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ആ ഒരു സഫാരി കോട്ടേജ് എന്നുള്ള കാറ്റഗറി നമുക്ക് വരുന്നത്. 8400 ആണ് നമുക്ക് സഫാരി കോട്ടേജ് ബുക്ക് ചെയ്യാൻ വരുന്ന ചാർജ്.
വുഡ് ഹൗസിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം ആയതുകൊണ്ടാണ് ആ ഒരു സഫാരി കോട്ടേജിന് റേറ്റ് ഇത്തിരി കൂടാൻ കാരണം. ഇവിടുത്തെ ആ ഒരു പ്രൈവറ്റ് ബാൽക്കണിയിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ബാൽക്കണിയുടെ കൂടെ തന്നെ ആ ഒരു പ്രൈവറ്റ് പൂള് കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം നമുക്ക് കണ്ട ആ സഫാരി കോട്ടേജിൻ്റെയും ആ ഒരു വുഡ് ഹൗസിൻ്റെ ഒക്കെ ഏറ്റവും ബാക്കിലായിട്ട് അതും അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് തന്നെയാണ് ഇവിടുത്തെ ട്രീ ഹൗസ് വിത്ത് പ്രൈവറ്റ് പൂൾ എന്നുള്ള അടുത്ത കാറ്റഗറി വരുന്നത്. ഈ ട്രീ ഹൗസ് ബുക്ക് ചെയ്യാൻ വരുന്ന ചാർജ് 12,900 ആണ്. റൂമിനോട് ചേർന്ന് തന്നെ അഡീഷണൽ ആയിട്ട് നമുക്കൊരു ഡൈനിങ് റൂം കൂടെ കിട്ടുന്നുണ്ട്. ഒരു മിനി റെഫ്രിജറേറ്റർ സെറ്റപ്പോട് കൂടിയാണ് ഇവർ ആ ടേബിളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റെഫ്രിജറേറ്ററിനകത്ത് അവർ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. രാത്രിയാകുമ്പോൾ ആ ഒരു നൈറ്റ് ആംബിയൻസ് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. കുഴപ്പമില്ലാത്ത എല്ലായിടത്തും നല്ല വെളിച്ചെത്തുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. രാത്രി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടുത്തെ ആ ഒരു റിസപ്ഷനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കോമൺ സ്പേസിൽ ഇവർ ആ ക്യാമ്പ് ഫയർ നമുക്ക് അറേഞ്ച് ചെയ്തിരുന്നത്. ഇനി ബാർബിക്യൂ വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും നമുക്ക് ഇവർ അവിടെ അറേഞ്ച് ചെയ്തിരുന്നതായിരിക്കും. ആ ക്യാമ്പ് ഫയറിന് ശേഷം ഒരു 8 മണിക്ക് ഇവിടുത്തെ ആ റെസ്റ്റോറൻറ്റിലേക്ക് വരുമ്പോഴാണ് ഇവിടുത്തെ ഡിന്നർ അവരൊരു ബൊഫെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇവിടുത്തെ ഡിന്നറെല്ലാം ഇവിടുത്തെ റൂം റേറ്റിനകത്ത് ഇൻക്ലൂഡായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഫുഡെല്ലാം നല്ലൊരു ലൈവായിട്ട് തന്നെയാണ് ഇവർ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരൻറ്റീഡ് ഫുഡ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഒരു തരത്തിലുള്ള ലിമിറ്റേഷൻസും നമുക്ക് ഇവിടുത്തെ ഫുഡിൽ കിട്ടുന്നില്ല. എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്ന അത്ര രീതിയിലാണ് ഇവർ ആ ഒരു ബൊഫേ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നമ്മൾ ഇവിടുത്തെ ആ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഇതുപോലത്തെ വഴിയിൽ കൂടെ ഒക്കെ എണീറ്റ് നടക്കുമ്പോൾ നല്ലൊരു വൈബ് തന്നെ നമുക്ക് ആ ഒരു മോർണിംഗിൽ തന്നെ കിട്ടുന്നുണ്ട്. രാവിലെ 8 മണിയോട് കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ അറേഞ്ച് ചെയ്ത് തരും. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും രണ്ടും ഒരു ബൊഫേ സെറ്റപ്പിൽ തന്നെയാണ് ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നത്. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും ഇവിടെ കിട്ടുന്നത്. കപ്പിൾസിനും ഫാമിലിക്കും മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ബുക്കിംഗ്സ് അവരെടുക്കുന്നത്. പക്ഷേ ഫാമിലിനേക്കാളും കൂടുതൽ ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കപ്പിൾസിനായിരിക്കും. കാരണം അവർക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള വൈബും ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രീ ഹൗസ് സ്റ്റേ, അതും വിത്ത് പ്രൈവറ്റ് പൂള്, ആഗ്രഹിക്കുന്ന ഏതൊരു കപ്പിൾസിനും അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാർക്കും എന്തുകൊണ്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന കോഫി കൗണ്ടി എന്ന് പറയുന്ന റിസോർട്ട്. ഇത് ബുക്ക് ചെയ്യുമ്പോൾ നല്ല ബെനിഫിഷ്യൽ ആവാൻ വേണ്ടി ഞാൻ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നാവിഗേറ്ററിൻ്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡീലായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്.